ഹലോ ഫ്രണ്ട്സ്, എന്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് മനസ്സ് കാണിക്കുന്ന ഒരുപാട് നല്ല പ്രേക്ഷകർക്ക് ആദ്യമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നു. നാച്ചുറൽ ഗാർഡന്റെ ഇന്നത്തെ പുതിയ വീഡിയോയില് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു മുളകിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇത് നമ്മൾ സാധാരണയായിട്ട് അങ്ങനെ കണ്ടുവരുന്ന ഒരു മുളകല്ല. ജിമിക്ക കമ്മൽ എന്നറിയപ്പെടുന്ന ഒരു മുളകാണിത്. ഇതിന്റെ പേര് ശരിക്കും ബിഷപ്പ് ക്രൗൺ പെപ്പർ എന്നാണ്. എന്നാൽ നമ്മൾ മലയാളികള് സാധാരണയായിട്ട് മുളകിനെ വിളിക്കുന്ന പേര് ജിമിക്കി കമ്മൽ എന്നാണ്. ബിഷപ്പ് ക്രൗൺ എന്നുള്ള ഒരു പേര് മാത്രമല്ല കേട്ടോ ഇതിനുള്ളത്. ജോക്കേഴ്സ് ഹാറ്റ്, ക്രിസ്മസ് ബെല്ല്, അങ്ങനെ ഒരുപാട് പേരുകൾ ഇതിനുണ്ട്. ഇതിന്റെ ഷേപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് മറ്റുള്ള മുളകളിൽ നിന്ന് എത്രത്തോളം ഡിഫറെന്റ് ആയിട്ടുള്ള മുളകാണെന്നുള്ളത്. ഇത് കാപ്സിക്കം ഫാമിലിയിൽ പെട്ടിട്ടുള്ള ഒരു മുളകാണ്. ബിഷപ്പിന്റെ കിരീടത്തോട് സാമ്യമുള്ള വീതിയേറിയ പരന്ന ചിറകുകൾ കൊണ്ടാണ് ബിഷപ്പിന്റെ ക്രൗൺ പേപ്പർ എന്നുള്ള പേര് ഇതിന് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ജിമിക്കക്കമ്മൽ മുളക് ഇപ്പൊ നമ്മൾ കാണുന്നത് പച്ച നിറത്തിലായിട്ടാണ്. ഇനി ഇത് പഴുത്ത് വരുമ്പോഴാണ് ദാ ഇതുപോലെ കളറായിട്ട് ചുവന്ന കളറായിട്ട് മാറുന്നത്. ഈ മുളക് ഏകദേശം 3-4 അടി ഹൈറ്റ് ആണ് ഉണ്ടാവുകയുള്ളൂ. അധികം ഹൈറ്റ് വെക്കുന്ന ഒരു പ്ലാന്റ് അല്ല ഇത്. പിന്നെ അത് മാത്രല്ല, ഇതിന്റെ ഒരു ചെടിയിൽ തന്നെ ഒരുപാട് മുളകുകൾ ഉണ്ടാവും. നമ്മുടെ നാട്ടില് ഇതിന്റെ കൃഷി കുറവാണെന്നുണ്ടെങ്കിലും യൂറോപ്പിലും ബ്രസീലിലും ഒക്കെ ഇത് ധാരാളമായിട്ട് കൃഷി ചെയ്തു വരുന്നുണ്ട്. കാരണം ഇതിന് ഹീറ്റ് ലെവൽ കുറവാണ്. അപ്പൊ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഹീറ്റ് ലെവൽ ഉള്ള മുളകുകളാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അവിടെയൊക്കെ ബ്രസീല്, യൂറോപ്പ് അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ഹീറ്റ് ലെവൽ കുറവായിട്ടുള്ള മുളകാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ നമ്മുടെ ശരീരത്തിന് നല്ലത്. ഇത് നമുക്ക് പച്ചയായി തന്നെ സാലഡ്സിലൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ പറ്റുന്ന മുളകാണ്. പിന്നെ അത് മാത്രമല്ല, ഇത് പച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഏകദേശം ഒരു ചിപ്സ് ഒക്കെ കഴിക്കുന്നത് പോലെയാണ്. ഒരു ക്രഞ്ചി ആയിട്ടുള്ള ഫീലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. നമ്മൾ സാധാരണയായിട്ട് പച്ചമുളകൊക്കെ എങ്ങനെയാണ് വളർത്തുന്നത് അതുപോലെ നമുക്ക് സിമ്പിൾ ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു മുളകാണിത്. സൂര്യപ്രകാശം ഈ ചെടിക്ക് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നനവും ഈ ചെടിക്ക് അത്യാവശ്യമാണ്. അപ്പൊ ഇതുപോലെ വളർത്താൻ എളുപ്പമായിട്ടുള്ള കാപ്സിക്കം ഫാമിലിയിൽ പെട്ടിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള മുളക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ മുളകിനെ കുറിച്ചിട്ടുള്ള വീഡിയോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. എന്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പോവാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.